വീട് കയറി മർദ്ദിച്ചതായി പരാതി. പത്തനംതിട്ട ഇലവുംതിട്ട സ്റ്റേഷനിലെ ഗ്രേഡ് SI വിഷ്ണുവിനെതിരെയാണ് പരാതി. ഉള്ളന്നൂർ സ്വദേശി ജോണിക്കാണ് മർദ്ദനമേറ്റത്. പരിക്കേറ്റ ജോണിയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. എന്തോ കാരണമോ എനിക്കറിയത്തില്ല, അവർ വിഷ്ണു എന്ന് പറയുന്ന ഇലവുംതിട്ട SI പിന്നെ നാല് പോലീസുകാരും ഒരു നീളമുള്ള ഒരു പോലീസുകാരൻ വേട്ടത്തും മലതും പെട്ടെന്ന് തന്നെ അടിച്ച് വില്ലിച്ച് വടിയും കൊണ്ട് എന്നിട്ട് എന്നെ ഒരൊറ്റ പിടിച്ചൊരു തെല്ലി തള്ളി. എനിക്ക് ഞാൻ വളരെ അവകാശം കൈയൊക്കെ അനക്കാൻ വിളിച്ചു, കൈയൊക്കെ അടിച്ച് വീണ് ഒന്നും പറയാൻ. നാല് പേരായിട്ടുള്ള നാല് പേര് കുട്ടികളന്മാർ നാല് പേര് വന്ന വിഷ്ണു എന്ന് പറയുന്ന SI എന്നെ കൂടുതൽ ഉപദ്രവിച്ചത്. വിശദാംശങ്ങളുമായി ശ്യാംകുമാർ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ശ്യാം, പോലീസ് വീട് കയറി മർദ്ദിച്ചുവെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കേട്ടതിൽ വെച്ച് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിനും കൃത്യമായ കാര്യം എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ചികിത്സയിൽ കഴിയുന്ന ആളുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? മാത്രമല്ല എന്താണ് ഇതേക്കുറിച്ച് പോലീസ് പറയുന്നത്? പ്രമിത, ഇന്നലെ വൈകിട്ടാണ് SI വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ നാലംഗ പോലീസ് സംഘം, ഇലവുംതിട്ട സ്റ്റേഷനിലെ പോലീസ് സംഘം ഈ ഉള്ളന്നൂർ സ്വദേശി ജോണിയെ വീട്ടിൽ കയറി മർദ്ദിച്ചത്. ഇന്ന് രാവിലെ ഒരു സുഹൃത്തിന്റെ സഹായത്തോടെയാണ് ഇദ്ദേഹം കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിച്ചത്. ഡോക്ടർമാരുടെ പറഞ്ഞപ്പോഴും പോലീസ് മർദ്ദിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നടത്തിയ പരിശോധനയിൽ കൈക്കും മുതുകത്തും അടക്കം തല്ലുകൊണ്ട പാടുകളുണ്ട്, കൈക്ക് ചതവേറ്റിട്ടുണ്ട്. ഇതോടെയാണ് ഇയാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പോലീസിൽ ഇതുമായി സംബന്ധിച്ച് അന്വേഷിക്കുമ്പോൾ സ്റ്റേഷനിൽ ഈ വിവരം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് CI ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്രദേശത്ത് ഇന്ന് കഴിഞ്ഞ ദിവസം ഈ ജോണിയുടെ വീടിന് സമീപം പ്രദേശവാസിയുമായി വഴിത്തർക്കത്തിന്റെ പേരിൽ ഒരു തർക്കമുണ്ടായിരുന്നു. അത് അവസാനിപ്പിച്ച് പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പിരിഞ്ഞതുമാണ്. അതിന് പിന്നാലെയാണ് പോലീസ് സംഘം വീട്ടിലെത്തി മർദ്ദിച്ചത്. ഈ മർദ്ദനത്തിൽ പരിക്കേറ്റാണ് ഇപ്പോൾ ജോണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ജോണി ഇപ്പോൾ SPക്ക് ഉൾപ്പെടെ പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ്. നേരത്തെ ഇതേ സ്റ്റേഷനിൽ വെച്ച് ഒരു DYFI പ്രവർത്തകനെ മർദ്ദിക്കുകയും കർണവടം തകർക്കുകയും ചെയ്ത കേസിൽ സ്ഥലമാറ്റപ്പെട്ട ഉദ്യോഗസ്ഥന് പകരം എത്തിയയാളാണ് വിഷ്ണു. ആ വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇപ്പോൾ മറ്റൊരാളെ കൂടി മർദ്ദിച്ചിരിക്കുന്നത്. ശരി, പത്തനംതിട്ടയിലാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ യുവാവിനെ പോലീസ് വീട് കയറി മർദ്ദിച്ചതായാണ് പരാതി. പത്തനംതിട്ട ഇലവുംതിട്ട സ്റ്റേഷനിലെ ഗ്രേഡ് SI വിഷ്ണുവിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ മർദ്ദനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറിഞ്ഞിട്ടില്ല എന്നും ആണ് പോലീസുകാർ വ്യക്തമാക്കുന്നത് എന്നാണ് S. ശ്യാംകുമാർ പത്തനംതിട്ടയിൽ നിന്നും നൽകുന്ന വിവരം.